ഹായ് ഫ്രണ്ട്സ്, കുക്ക് വിത്ത് ആശ നായരിൽ നമ്മൾ ചൂട് ബീറ്റ് ചെയ്യാനും പിന്നെ ഇഫ്താറിന് ഒരു നല്ല ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് ഒരു പഴയ ഒരു ഡ്രിങ്ക് ആണെന്ന് പറയുന്നത് കേട്ടോ. ഡൽഹിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഫേമസ് ആണ്. മൊഹബത്തെ ഷർബത്ത്, ഷർബത്തെ മൊഹബത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേമസ്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത്, അപ്പൊ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വാട്ടർ മെലൺ ആണെങ്കിൽ എങ്ങനെ നമ്മളതിനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് നമുക്ക് കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഇത് നമുക്ക് മിക്സിയുടെ യൂസ് ഒന്നുമില്ല. അപ്പം ഇതിനെ കട്ട് ചെയ്തതിന് ഞാൻ എങ്ങനെയാ കട്ട് ചെയ്യണേന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളി റെഡ് വാട്ടർ മെലൺ. അപ്പം ഇതിനെ എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുരു നമുക്ക് മാക്സിമം ഇല്ലാത്ത നോക്കി, അപ്പൊ അത് ഇപ്പൊ ഇല്ലാത്ത നോക്കി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അങ്ങനെ എങ്ങനെയാ കിട്ടുന്നത് അതല്ലേ ആവില്ല. അപ്പൊ നമുക്കത് പറ്റുന്നത് പോലെ നമ്മൾ അരിയുമ്പോൾ നമുക്ക് അതിനെ മാറ്റാം. പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ട് വന്നാലൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതുപോലെ നമ്മൾ സ്ലൈസസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്നത് നമുക്ക് ഇങ്ങനെ തന്നെ മാറ്റാൻ പറ്റും കേട്ടോ. ഇതുപോലെ മാറ്റി ഇതിനെ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ കട്ടാണ് കേട്ടോ. അപ്പം എത്ര മാക്സിമം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും അതുപോലെ നമുക്ക് ചെയ്യണം. ഞാനാണെങ്കിൽ ഒരു 1/4 നമ്മള് വാട്ടർ മെലണ് ഇങ്ങനെ കണ്ടല്ലേ, അതിൽ നിന്ന് ഇത്രയും കുരുവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കണ്ടില്ലേ, ഇത് ചെത്തിയിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ വൈറ്റ് പോർഷൻ ഓൾമോസ്റ്റ് നമുക്ക് എടുക്കണ്ട. നമുക്ക് റെഡ് മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് കളയും വേണ്ട കേട്ടോ. നമുക്ക് ഇപ്പം ഒന്നാമത് കൊറോണയുടെ ടൈം, പിന്നെ ആ വെളിയിലൊന്നും ഇറങ്ങണ്ട. മാക്സിമം നമ്മളിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇത് വെച്ച് തന്നെ നമുക്ക് ഒരുപാട് റെസിപ്പീസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഉടനെ തന്നെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്. ഞാൻ ഇതിനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിത് കാണിക്കാം എങ്ങനെയാന്ന്. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ അതിന്റെ മുകളിലത്തെ ഒരു ലെയർ മാറ്റി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇത് ഒരുപാട് കുറച്ച് കുരുവേ ഉള്ളു കേട്ടോ ഇതിൽ. അപ്പം ഇങ്ങനെ കാണും. നമുക്ക് അതേ പിച്ചാത്തിയുടെ ഇത് വെച്ച് തന്നെ ഞാൻ കണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ പ്ലേറ്റിൽ മാറ്റി അങ്ങനെ നമുക്കങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മൾ അതിനൊരു കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് പിന്നെ ഈ നമുക്ക് ഇതില് ഡ്രിങ്കിൽ ഒരുപാട് നമുക്ക് വരത്തില്ല. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ കുഞ്ഞായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനത് കാണിച്ചു തരാം. അപ്പം നമുക്ക് മൊഹബത്തെ ഷർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഉണ്ട് നമ്മൾ ഇതിനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാരും കളയണ്ട കേട്ടോ. നമ്മളെ ചാനൽ കാണുന്ന നമുക്കിത് ഉടനെ നമുക്കിത് വെച്ചിട്ട് ഒരു കറിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അത് നമ്മളൊന്നും വേസ്റ്റ് ആക്കണ്ട. പക്ഷെ അതിന്റെ വൈറ്റ് പാർട്ട് നമ്മൾ എടുക്കണ്ട. അതിന് വേണ്ടിയിട്ടാണ് വൈറ്റ് പാർട്ട് നമുക്ക് വേണ്ട. മാക്സിമം റെഡ് അങ്ങനെ ഒരുപാട് താർത്തെടുക്കണ്ട. അപ്പം ഇതിനെ നമുക്കിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന്റെ അനുസരിച്ചിട്ട് നമ്മളൊരു 4 ഗ്ലാസിന്റെ കണക്കിനാണ് ഞാൻ ഇതിവിടെ എടുക്കുന്നത്. അപ്പൊ ഞാൻ പഞ്ചസാര ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഇതിൽ ഐസും പാലും എല്ലാം ഒഴിക്കുമ്പോൾ നമ്മൾ അല്ലാതെ വലിയ പഞ്ചസാരയുടെ തരിയലാണെങ്കിൽ അതിൽ ഡിസോൾവ് ആവത്തില്ല. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പൊ നമ്മുടെ പഞ്ചസാര 4 ഗ്ലാസിന്റെ അളവല്ലേ. അപ്പൊ ഞാനൊരു 4 സ്പൂൺ പഞ്ചസാര. ഇതിൽ ഇച്ചിരി മധുരം മുമ്പോട്ട് നിന്നാൽ കൊള്ളാം. അതല്ല മധുരം കുറച്ചാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതായാലും മതി. ഞാനൊരു 4 ടേബിൾ സ്പൂൺ ഇതിട്ട് കൊടുത്തു. നല്ല ഫുള്ളായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ റോസ് സിറപ്പാണ്. റോസ് സിറപ്പിന്റെ ഫ്ലേവർ ആണ് ഇതിൽ ഏറ്റവും മുന്നേ ആയിട്ട് നിൽക്കുന്നത്. അപ്പം അത് നമുക്ക് ഇച്ചിരി ക്വാണ്ടിറ്റിയിൽ പഞ്ചസാര കുറച്ചിട്ട് അത് ഇച്ചിരി ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ഒഴിച്ചാലും ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക്, ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഫ്ലേവർ ജസ്റ്റ് ഒരു ശർബത്തിന്റെ ആ ഒരു ഫ്ലേവറിന് വേണ്ടി ഒഴിച്ച് ബാക്കി നമുക്ക് പഞ്ചസാര യൂസ് ചെയ്യാം. അപ്പൊ ഞാനത് കണ്ടില്ലേ, ഇതില് റോസിൻ്റെതാണ്. അപ്പൊ റോസിന്റെ പാറ്റൽസ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒരു 4 ടേബിൾ സ്പൂൺ നിറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് ഫ്ലേവർ ഇഷ്ടമുള്ള ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുന്നവരാണ്, ഫ്ലേവർ ഒരുപാട് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി. ടേസ്റ്റ് ഇഷ്ടപ്പെടണമെങ്കിൽ പിന്നെ നമുക്ക് അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതുപോലെ ഐസ് എത്ര വേണം നമുക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ പാൽ ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലൊരു മിക്സ് നമുക്ക് കൊടുക്കാം. പിന്നെ കണ്ടില്ലേ, വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഒരുപാട് നമ്മളെ വാട്ടർ മെലണിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 4 ഗ്ലാസ് അല്ലെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അപ്പൊ വാട്ടർ മെലണും ഇതിന്റെ തണ്ണിമത്തന്റെ വെള്ളവും എല്ലാം കൂടെ തന്നെ ഇതിപ്പോ ഒരു 2 ഗ്ലാസ് ആയപ്പോ നമ്മൾ 2 ഗ്ലാസ് പാല് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ഒരുപാട് ഫില്ലിങ്, ഒരുപാട് ടേസ്റ്റിയാണ്. ഇത് ഒരുപാട് എല്ലാരും ചെയ്ത് നോക്കണം. അപ്പം ഞാനൊരു 2, ഞാൻ ഏത് ഗ്ലാസ് ആണ് നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്കത് പാലിന്റെ അളവാണ് കേട്ടോ. നല്ല തണുത്ത പാലാണ് എങ്കിൽ തണുത്ത പാല് തന്നെ
ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ടോണ്ട് മിൽക്കാണ് എടുക്കുന്നത്. അല്ലാതെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ആറിയ പാല് യൂസ് ചെയ്യാം നമുക്ക്. കണ്ടില്ലേ കളറ്? ഇതെല്ലാം മറ്റേ ആ റോസ് നമ്മളെ ഇതിന്റെ റോസ് സിറപ്പിന്റെയും വാട്ടർമെലൻ നല്ല വാട്ടർമെലൻ ആണെങ്കിൽ നല്ല കളറാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല മിക്സ് കൊടുത്തിട്ട് റെഡിയായി നമ്മളെ ഡ്രിങ്ക്. ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമ്മളെ ഈ നൊയമ്പ് കാലത്തൊക്കെ നല്ല റിഫ്രഷിങ്ങും ആണ്. പിന്നെ ഈ ചൂടിനെ ബീറ്റ് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും വേറൊരു സാധനം ഇല്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. നമുക്കിതിനിപ്പം സെർവ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വാട്ടർമെലൻ നമ്മൾ അരിഞ്ഞെടുക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കി ഇതിൽ വേറെ ഒരുപാട് ഇതൊന്നുമില്ല. നമുക്കിത് എങ്ങനെയാണ് നമുക്ക് സെർവ് ചെയ്തിട്ട് കാണിക്കാം. ഫില്ലിങ്ങും ആണ്, ഒരുപാട് റിഫ്രഷിങ്ങും ആണ്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ സെർവ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മൾ തണ്ണിമത്തങ്ങ ഒരു റോസ് സിറപ്പും വെച്ചിട്ട് എത്ര നല്ല അടിപൊളി സിമ്പിൾ ആൻഡ് ഈസി ഒരു റെസിപ്പിയാണ്. ഇതിന് പേര് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേരുകളാണ്. ഷർബത്തെ മുഹബത്തെ ഷർബത്ത്, പ്യാർ മുഹബത്ത് കാ ഷർബത്ത്. ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ ഓൾഡ് ഡൽഹിയിൽ ജാമാ മസ്ജിദ് ഏരിയയിൽ നിന്ന് അതങ്ങനെ ഫേമസ് ആയ ഒരു ഡ്രിങ്കാണ്. അത് നമ്മുടെ ഈ റംജാൻ സമയത്തൊക്കെ ആണെങ്കിൽ അവിടെ ഒരുപാട് ഫേമസ് ആണ്. പിന്നെ ഇപ്പൊ നമുക്ക് കൊറോണ സമയമൊക്കെ ആയതുകൊണ്ട് നമുക്കിതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് എത്ര ഈസി ആയിട്ട് എത്ര നല്ലോണം ഒരു ഹെൽത്തി ഡ്രിങ്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ഈ നൊയമ്പ് കാലത്തും ചൂട് സമയത്തും എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈസി ആയിട്ടുള്ള റെസിപ്പീസും ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റയിലും ഒക്കെ കമന്റ്സ് പറയണം. ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് അതിലോട്ട് സെൻഡ് ചെയ്ത് തരാം എല്ലാവർക്കും. അപ്പം എത്രയും പെട്ടെന്ന് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫോട്ടോസും കമന്റ്സും ഷെയറും ലൈക്കും ഒക്കെ ആയിട്ട് എല്ലാവരും എല്ലാവരുടെ അഭിപ്രായവും എന്നെ അറിയിക്കുക.